ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണെന്ന് ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ KTM ഫാൻസ് കുറേ പേരുണ്ടാവും. അതുപോലെ നമ്മുടെ വണ്ടിക്ക് എത്ര ഹോഴ്സ് പവർ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ആ ഹോഴ്സ് പവർ വെച്ച് എന്തുമാത്രം വെയിറ്റ് നമുക്ക് കെട്ടി വലിക്കാമെന്ന് വെച്ചാൽ ഒരു മിനി ലോറി വിത്ത് ലോഡ് എത്ര കിലോഗ്രാം ഉണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു 1000 കിലോഗ്രാമിന് മുകളിൽ തന്നെ ലോഡുണ്ട്. ഈ ലോഡ് നമ്മൾ കെട്ടി വലിക്കുവാണ്. എത്ര ദൂരം പോകുന്ന അറിയത്തില്ല. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒരു സ്ഥലത്തെ ട്രാക്ക് മാറ്റി ഗൈസ്, അപ്പോൾ ഈ വീഡിയോക്ക് ഒരു 500 ലൈക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു കണ്ടെയ്നർ ആയിരിക്കും നമ്മൾ കെട്ടിവലിക്കാൻ പോകുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെ വിശ്വസിക്കുന്നുണ്ട് നമ്മുടെ KTM ഡ്യൂക്ക് ഒരു കണ്ടെയ്നറെ വലിക്കുമെന്നുള്ളത്? അപ്പോൾ നമ്മുടെ ഡ്യൂക്ക് 200 കണ്ടെയ്നറെ കെട്ടി വലിക്കുമെന്ന് തോന്നുന്നവർ കമൻറ്റ് ബോക്സിൽ ഇടുക. ഇല്ല എന്നുള്ളവരാണെങ്കിൽ ഇല്ലയെന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യുക. ഒന്നുമില്ലെങ്കിലും ഒരു 200cc ബൈക്ക് വെച്ചിട്ട് നമ്മൾ ഇത്രയും ലോഡ് കെട്ടി വലിച്ചിരിക്കുവാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൻ വെക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഇടിവെട്ട് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ, പീസ്.